ആത്മമിത്രമേ, അഭിവാദ്യം. നമസ്തേ. ഇതാ സമാഗതമായ സുഹൃത്തെ മറ്റൊരു സേവന സന്ദർഭം. വിടുവേലയല്ലേ, വേറെ ആളിനെ നോക്കൂ. എന്തേ? മൈക്കാട്ട് പണിക്കിനി ഞാനില്ല. സ്വപ്നമോ സത്യമോ? സ്വപ്നം ഒടുങ്ങി, ജാഗ്രത തുടങ്ങി. അഭിനയത്തിന് നല്ല സമയം. കെട്ടിയ വേഷം അഴിച്ചു കളഞ്ഞു. ഇപ്പോഴുള്ളത് സ്വന്തം രൂപം മാത്രം. കളിക്കുന്നോ നേരം? ചരിത്രം ഇന്നുവരെ കണ്ടിട്ടില്ല ഇതുപോലൊരു പ്രതിസന്ധി. ഒരു നവയുഗത്തെ ഉദരത്തിൽ വഹിക്കും വിധി നിർണായക പ്രതിസന്ധി. പരിഹാരത്തിന് കൈ മുതലുള്ളത് മുഴുവൻ അർപ്പിക്കണം. കേട്ട് കേട്ട് മടുത്ത പല്ലവി. നിങ്ങൾക്ക് എന്നുമുണ്ടൊരു പ്രതിസന്ധി. പ്രതിസന്ധിയില്ലേ നിങ്ങളില്ല, നിങ്ങളില്ലേ പ്രതിസന്ധിയുമില്ല. അതിലെന്ത് അത്ഭുതം! മറന്നുപോയോ ആ പഴയ പാഠം? ആദ്യ പാഠം, മുഖ്യ പാഠം. ഇതാ കേട്ടോ. പ്രതിസന്ധിയിൽ നിന്നല്ലോ പ്രതിസന്ധിയിൽ നിന്നല്ലോ പിറക്കുന്നു പുരോഗതി, പുരോഗതിയിൽ നിന്നുണ്ടാം പ്രതിസന്ധിയും ഇങ്ങനെ. നൂറാമത് വെക്കുകയാണ് ഈ പതിവിറക്കാട്. ആവർത്തിച്ച് അർത്ഥം പറ്റിയ തൊണ്ടൻ ശബ്ദങ്ങൾ. തർക്കമരുത്. അടിയന്തരമായി ചെയ്യേണ്ടത് ചെയ്യണം. അടുത്ത വിജയം അന്തിമ വിജയം. അടുത്ത വിജയം അന്തിമ വിജയം. അടുത്ത വിജയം അന്തിമ വിജയം. അടുത്ത വിജയം അന്തിമ വിജയം. ചെയ്തത് അതല്ലേ ഇന്നേ വരയ്ക്കും ഞാൻ. മുന്നും പിന്നും നോക്കാതെ, വീണ്ടും വിചാരം കൂടാതെ, സ്വന്തം മേൽവിലാസം അറിയാതെ, സ്വധർമ്മ നിധനം ചെയ്തിട്ട്, പത്തായത്തിലെ വിത്ത് വെച്ച് മരിപ്പറമ്പ് തീർത്തിട്ട്, സ്വന്തം കഴിവിന് വില പറ്റിക്കൊണ്ട്. സത്യമതല്ലേ? അനുഭവം അങ്ങനെയല്ലേ? നിങ്ങളുടെ കഴിവിന് ലക്ഷ്യവും അർത്ഥവും എങ്ങനെ കിട്ടി? എന്നോടൊപ്പം, ഈ ജനത്തോടൊപ്പം നിന്നതുകൊണ്ടല്ലേ? എന്തൊരർത്ഥം, എന്ത് ലക്ഷ്യം? തനിക്ക് മഞ്ഞിനും ഒരു കൃതമില്ലാതെ എന്തെല്ലാം ഞാൻ ചമച്ചു വിട്ടു. മണൽപ്പുറത്ത് തെറിച്ചു പറ്റിയ നീർത്തുള്ളി പോലെ, തീപ്പട്ടിക്കോൽ ഉരസിക്കാട്ടും നുറുങ്ങും വെട്ടം പോലെ. അല്ലേ? ഓരോ വാക്കും നിറതോക്കായ വീരനും ഈ അതിവിനെ ആരുടെ കൊമ്പും കുടലും കേട്ടു മയക്കം വിട്ടു രണാങ്കണ മധ്യേ കുതിച്ചു ജനലക്ഷം. ആരുടെ ഗാന തീമഴയേറ്റു കരിഞ്ഞു ദുഷ്കൃതമെന്ന്. ആരുടെ ഭീമ ഗദാഹതിയിൽ ഒടിവെട്ടു ആഴാചാരക്കോട്ടകൾ ഒന്നൊന്നായി. നിർത്തും, നിർത്തും, ഉള്ളതുതി മതിയാക്കും. നിറതോക്കും കാഹളവും തീമഴയും ധർമ്മവും അവകാശമർഹതയും കഴിവും നിങ്ങൾക്കാണതിന്, നല്ലതിനോ തീയതിനോ. പണ്ടേ ലോകം ചൊല്ലിക്കേണ്ടത് ഞാനും ചൊല്ലുന്നു. എന്നെ ചൊല്ലിയതാണെന്നാൽ അതുകൊണ്ട് നേരാകണമെന്നുണ്ടോ? നിങ്ങളുടെ കൂട്ടരത് എന്നും ഒരു കഴിക്കും, വിളിച്ചു പോവും. ഞങ്ങൾ വശത്താകാൻ പട്ടും വളയും ബിരുദവും അണിയിച്ചാകർഷിക്കാൻ നോക്കും. എന്നെ പോലുള്ളവർ ചിലരതിൽ മത്ത് പിടിച്ച് രസിക്കും. മേരി കണ്ടപ്പൻ സത്യവിരുദ്ധം, പതിവിന് അവിപരീതം. എങ്കിൽ പറയൂ, മുല്ലാമ്പുഴൽ എന്തിനു കൊള്ളാം? നാദാമൃതധാരം ഒഴിക്കാനല്ലാതെ തീയൂതി വളർത്താനോ വെടിയുണ്ട നടക്കാനോ? ആരത് കരുതും ചാട്ടക്കമ്പിന് 3 വടിക്കും പകരം ചായച്ചെപ്പോ കഞ്ഞി വിളമ്പാൻ പാത്രം? വെണ്ണക്കൽ പ്രതിമകൾ കൊണ്ടോ അത്താണികളും സർവേക്കല്ലും നാട്ടൽ? ചടഞ്ഞു കൂടിയിരുന്ന് നുണഞ്ഞു രസിക്കാനല്ല ഈ പാട്ടും പടവും പ്രതിമയും ഇന്ന് മനുഷ്യൻ. പാട്ട് വിതച്ച പടവാൻ വേണം കൊല്ലാൻ. വരകോൽ തൊട്ടാൽ അഗ്നി ജ്വലിക്കണം. കവിത കൊടുങ്കാറ്റുകോടുയർത്തം. ഞാനാളല്ല അതിനൊന്നും. എന്റെ കൈമുതൽ മാത്രം എനിക്ക് മതി. പരധർമ്മം ഭയാവഹം.
മർത്യ മനസ്സിലെ നാറും ചേർക്കുഴികൾ തോറും പരന്നു നിറയും സുരഭില നിർമ്മല പീയൂഷത്തിൽ മാറാഭരണവും പേറിക്കുഴയും മാനവ ഹൃദയത്തിൽ സുഖശീതള നിർവൃതി പകരും ജീവസുധാസാരം ജഡനിശ്ചല പിണ്ടങ്ങളിൽ ഊതിവിടുന്നോർ ഉണർവിന്നുണർവാണൻ ഗാനം. തുറന്നു പറയും, എന്നെ ഉപേക്ഷിക്കാനാണോ ഭാവം? ഞാൻ ആരെ ഉപേക്ഷിക്കാൻ? എന്തിനുപേക്ഷിക്കാൻ? പക്ഷെ ഞാൻ ഉറച്ചു കഴിഞ്ഞു എന്നെ രക്ഷിക്കാൻ. അപ്പോൾ തനിച്ചു നിൽക്കാവുന്ന സംശയമേ വേണ്ട. എനിക്ക് ഞാൻ വലുത്. ഇന്നലെയോളം നിങ്ങൾ എന്ന് കരുതി. സ്വയം അറിയുന്നത് അഹന്തയെങ്കിൽ സ്വാർത്ഥതയെങ്കിൽ കർത്താവേ, നീ ഇവരോട് പൊറുക്കേണമേ. സ്വന്തം അജ്ഞത ഈ കൂട്ടർ അറിയുന്നില്ല. ക്രമങ്ങൾ മാത്രം, മണ്ടരി മാത്രം, നാഴികമണി മാത്രം കാണുന്നവന് ചിരിച്ചിരിക്കും. വിടുഘോഷന്റെ ചിരി. ഭൂമിയിൽ ചവിട്ടി സംസാരിക്കണം, ബുദ്ധിയുള്ളവരെ പോലെ. തൽക്കാലം ഒരർത്ഥം മാത്രം അറിഞ്ഞാൽ മതിയാകും. ഞാൻ ഇനി നിൽക്കുന്നത് പൊയ്ക്കാലിന്മേലല്ല. നിങ്ങൾ തിരിക്കും യന്ത്രത്തിലെ ഒരു നട്ടോ ബോൾട്ടോ അല്ലിന് ഞാൻ. അപ്പോൾ ഇന്നലെ വരെ നീ എനിക്ക് വേണ്ടി പൊളിച്ചത് മുതലക്കണ്ണേ. പോയിപ്പോയത് വ്യാഖ്യാനിക്കാം തോന്നിയതുപോലെ. നിങ്ങൾക്കൊരു സുസ്ഥിതി വന്നാൽ ഇനിയും ഞാൻ കരയും. എന്റെ തൂലിക നീങ്ങും നിങ്ങളുടെ ശത്രുക്കൾക്ക് നേരെ. പക്ഷേ അതാരും എന്നോട് ആജ്ഞാപിച്ചിട്ടല്ല, പ്രലോഭനങ്ങൾ കടിപ്പെട്ടിട്ടല്ല. ധർമ്മബോധത്തിരി എന്നുള്ളിൽ കത്തുകയാണെങ്കിൽ വെറുതെ വീൺവാക്കെന്തിന് പറയുന്നു? നിങ്ങളെ വിട്ടൊരു ജീവിതമുണ്ടോ? ഇന്നലെ, ഇന്ന്, നാളെ. ആദിയിൽ ഗോത്രത്തലവൻ, പിന്നെയോ മുടിമന്നൻ, വേഷപ്രഭുവായ ജനനേതാവായി. അങ്ങനെ വേഷങ്ങൾ മാത്രം മാറും കാലത്തിനൊത്ത്. എന്നും വേണം മറ്റുള്ളവർ കാൽക്കീട്. നീ അങ്ങനെ പാട്ടും പാടി കഴിയും. ആപത്തില്ല, അല്ലലില്ല, അസ്വസ്ഥതയില്ല. ഇതിനെല്ലാം ഞാനും. എന്തറിഞ്ഞു നീ? ഞാൻ പാട്ട് പാടും, പടയും പറ്റും. ഞാനില്ലാതെ പടം, നായകനില്ലാത്ത നാടകം. സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടാവ്, അടരാടുമ്പോൾ യോദ്ധാവ്. സൃഷ്ടാവ് കാണുന്നത് ജീവിതം ഒന്നോടെ, യോദ്ധാവോ യുദ്ധരംഗം മാത്രം. അത് ശവക്കുഴി മാന്തുകയാണെന്ന് ഓർമ്മയിരിക്കട്ടെ. അന്യോന്യം ചെയ്ത സഹായം കണക്ക് കൂട്ടാതിരിക്കുകയല്ലേ ഭേദം. ചുമലിൽ ചാരയെന്ന് കുറേയേറെ സുഖിച്ചു. മേലാകെ ചുറ്റി പടർന്നു കയറിയൊരിത്തൽ കണ്ണി. ചാരി നിന്ന വഴിയെ കൂനിയ നട്ടല് നിവർത്തിയെടുത്തു. അതൊടിഞ്ഞ് തകരും മുമ്പ് അഴിച്ചു വെക്കണം വീക്ഷണം. ഞാൻ നേടുന്നത് മുഴുവൻ ധനം, സ്ഥാനം, പ്രശസ്തി, ബഹുമതി, പദവി, അംഗീകാരം. എനിക്ക് വേണം എന്റെ മുഖമകണ്ടത്. ക്ഷുദ്രമാനസ ദൗർബല്യത്താൽ നേടിയ നേട്ടങ്ങൾ ഞാനൊന്ന് ഞൊടിച്ചാൽ കാണാം. നീ ജനവഞ്ചൻ. നീ പാടുന്നത് കാവ്യാഭാസം, നീ വീഴുന്നത് ചവറ്റുകുഴിയും. ഞാനൊരു ചുക്കുമായിരുന്നില്ല ഇന്ന് വരെ. ചൈതന്യം കുരുടിച്ചാൽ, സ്വാതന്ത്ര്യം പറ്റേർത്താൽ ആരെന്താകാനാണ്? നാളത്തേടം ചിന്തിച്ചപ്പോൾ ബന്ധപ്പാടേയില്ല. എന്നിൽ നിലനിൽക്കാൻ അർഹതയുള്ളതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേത് വിലക്കിനും ഊതി അണയ്ക്കാനാവാതെ യുഗങ്ങളോളം എരിഞ്ഞുകൊണ്ടിരിക്കും. ഇല്ലാത്ത പ്രതിഭയിൽ ഊറ്റം കൊള്ളും വങ്കച്ചാരെങ്കിൽ എന്റെ ചത്തു പിറക്കും പിള്ളയെ ലോകം കുഴിച്ചു മൂടിക്കൊള്ളും, നാറാൻ അവശേഷിക്കാതെ. ഇനി ഞാനൊട്ട് പറക്കില്ല. ഈ ക്ഷണം എന്റെ കക്ഷി വിടണം. ശിക്ഷ നിന്റെ തലയ്ക്ക് വീഴും. 4 തലയ്ക്ക് കബന്ധ സഹസ്രം. അതല്ലേ നിങ്ങളുടെ സംഘം? താഴെ വയ്ക്കും. നന്ദി കെട്ട മൃഗമേ, എന്റെ കൊടിയും പടവും വചന പുസ്തകവും നീ തൊട്ടാൽ അശുദ്ധമാകുന്നത്. അതാകിടക്കുന്നു. ഞാനിനി എന്തിനാ ചുമ്മി നടക്കുന്നു? കപ്പലിനുള്ളിലെ കള്ളൻ, പാളയത്തിൽ എതിർച്ചാരൻ.
എന്റെ മുഖത്തിൽ നോക്കി പോകരുത്. നിന്റെ മുഖത്തും ഉള്ളിലും ഞാൻ നിർഭയം നോക്കും. വെറുപ്പും വൈരവുമില്ലാതെ, വഞ്ചിത മിത്രം നിന്ദിത ഭൃത്യൻ രണ്ടുമാകാതെ, ഹിതമോതുന്നൊരു ബന്ധുവായി, കൂറുള്ളൊരു സഹോദരനായി നീ ചിറകും വിടർത്തി മാനം വിട്ട് പറന്നു കളയും അല്ലേ? പക്ഷേ ജനമെല്ലാം എന്റെ കൈവശമാണെന്ന് ഓർത്തോളൂ. ജനമെല്ലാം കൈവശമാണത്രേ. എന്തറിയാം ആ മനുഷ്യരെ പറ്റി? നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഒത്തിട്ടുണ്ട് അവന്റെ ആത്മാവിന്റെ അടിത്തടം ഒളിഞ്ഞു നോക്കിക്കാണാൻ? ചുരമാന്തും മോഹങ്ങൾ, നുരകുത്തും വേദനകൾ, ഇരുന്ന് വീഴും നന്മകൾ, ഉറന്നു പെരുകും കരുത്തുകൾ, തളിർത്ത ആനന്ദങ്ങൾ, കുരുത്ത സങ്കല്പങ്ങൾ, അടിഞ്ഞു പറ്റിയ വാസനകൾ, നിറങ്ങൾ, നിഴലുകൾ, ചൂടും കുളിരും എല്ലാം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്നവനെ ഉമ്മാക്കി കാട്ടി വിരട്ടാൻ നോക്കുന്നു. ഓളവും അതിലെ പതയും മാത്രം കണ്ടവൻ അഹങ്കരിക്കുന്നു. ആഴവും അന്തർവാഹവും എല്ലാം അളന്നു കഴിഞ്ഞു. നിന്റെ പ്രസംഗമേറെ ഭേഷ. മറുപടി പ്രവൃത്തിയിൽ കാണാം. അന്ന് കാൽക്കൽ വീണ അഭയവരക്കാരോട് എത്തരുത്.